ഈ മുഹറം ആഷുറാവിനോട് അനുബന്ധിച്ചിറങ്ങിയ ഒരു ആയത്തുണ്ട് ഖുർആനിൽ. ആ ആയത്തിനെ ആവർത്തിച്ച് ചൊല്ലുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഏതാ? ഇസ്ലാം പൂർത്തിയായതിനു ശേഷം ഇറങ്ങിയ ഒരു ആയത്തുണ്ട്. ഇസ്ലാം പൂർത്തിയായത് ദുൽഹജ്ജ് 9-ന് പുണ്യ റസൂൽ അന്ന് അറഫയിലാണ്. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. إسلام بورتي أكشى آية تانا ده هذا رغم ذو الحج أمبدنا يعني هذا كرينية محرم بطن رغم آية تقل كرون إنك آية يبطن دي وسوم آورتي كنا نلرانا أريو يرا لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ 100 വട്ടം ആശുറായിന് 1000 വട്ടം ആശുറായിന് ഈ ആയത്ത് 1000 തവണ ഓതിയ ആളുകൾക്ക് ആ വർഷം റഹ്മത്തും അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അഫുവും ഉറപ്പിക്കാം. അള്ളാഹു തൗഫീക് തരട്ടെ. ശ്രദ്ധിക്കേണ്ട സൂറത്ത് മുഹറം 10-നോടനുബന്ധിച്ചിറങ്ങിയ ആയത്താണിത്. ഇസ്ലാം പൂർത്തിയായതിനു ശേഷം മുഹറം 10-നോടനുബന്ധിച്ചിറങ്ങിയ ആയത്താണിത്. ഏതാ സൂറത്ത് തൗബ. അതുകൊണ്ട് ബിസ്മില്ലാ ഔദു ആദ്യത്തെ തവണ മാത്രം ചൊല്ലിയാലും മതി. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അജീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. عشرة إننا آير متهم ആ വർഷം ഒരുപാട് ഖൈറുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു ഇൽമിന്റെ വസിയത്താണ്, ഞങ്ങളോടിത് പറഞ്ഞില്ലേ, നിങ്ങൾ സമ്മതിക്ക്, ഞങ്ങളോട് പറഞ്ഞില്ലേ, ഞങ്ങളോടിത് പറഞ്ഞിട്ടില്ലേ, ഇനി നിങ്ങൾ പാറ്റില്ല. ഇത്ര നല്ല, നിങ്ങൾ ചിരിക്കും പോലെയല്ല കേട്ടോ സംഗതി. ഇതിന്റെ രഹസ്യം ഞാൻ മുഴുവൻ പറഞ്ഞാൽ നിങ്ങൾ കണ്ണു തള്ളിപ്പോവും. പിന്നെ രഹസ്യങ്ങൾ എല്ലായിടത്തും പറയുന്നതിൽ ഖൈറില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരിക്കുകയാണ്. മുഹറം 10-ന് 1000 തവണ ഒരാൾ ലഖദ് ജാഅകും എന്ന ആയത്ത് പൂർത്തിയാക്കിയാൽ അയാൾക്ക് ആ വർഷം ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഖൈർ അറ്റല്ല. ആ വർഷം അയാൾക്ക് കണ്ണീർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് സിഹർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് ദുർഭരണം സംഭവിക്കുകയില്ല. മനസ്സിലായില്ല? അതായത് ഈ ആഷുറായിന് ഈ ആയത്ത് 1000 തവണ ഓടുന്നവർക്ക് ലഭിക്കുന്ന രഹസ്യവിജ്ഞാനങ്ങളെ ഞാൻ പറഞ്ഞാൽ നിങ്ങളെ കണ്ണ് തള്ളിപ്പോവും. ആ രഹസ്യങ്ങൾ എല്ലായിടത്തും പറയുന്നതിൽ ഖൈറില്ല. നമ്മളൊരു ഖുർആന്റെ പണിയെടുക്കുമ്പോൾ ചില രഹസ്യവിജ്ഞാനങ്ങൾ ഇത് സംബന്ധമായി നമുക്ക് തുറന്നു കിട്ടും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. ഒന്ന്, ഈ ആയത്ത് ആഷുറായിന് 1000 തവണ ചൊല്ലുന്നവർക്ക് ആ വർഷം കണ്ണീർ ബാധിക്കുകയില്ല. ഇനി കണ്ണീറിനെ പറ്റി എന്താ പുണ്യ നബി പറഞ്ഞത്? അൽഐനു ഹഖുൻ, കണ്ണീർ സത്യമാണ്. യഅതീ ബിഹാ അശ്ശൈത്വാനു വഹസന ഇബ്നു ആദം, പിശാജ് കണ്ണീർ കൊണ്ടുവരും മനുഷ്യന്റെ അസൂയയും. അസൂയ ബാധിച്ചാൽ കണ്ണീർ, അസൂയ കൊണ്ട് കണ്ണീർ വരും.
അവയും കണ്ണീർ വരും. കണ്ണീർ സത്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. توصل الجمل إلى القدر والمرأة إلى القبر كنر بعد تال وتغم تبيلتم كنر بعد تال منشن قبر لمتم يا رسول إني نمشت مران سايكم നിങ്ങൾ കളമശ്ശേരിക്കാരും എറണാകുളത്തുകാരുമാണ്. നിങ്ങൾ നാട്ടിലൂടെയാണ് മെട്രോ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പരിഷ്കാരമൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളോട് കണ്ണൂർ എന്നൊന്നും പറഞ്ഞാൽ നിങ്ങളെ തലയെ കയറൂല എന്ന് എനിക്കറിയാം. എന്നാലും എന്റെ ബാധ്യത അല്ല, ഇതൊരു ബാധ്യത ഉണ്ടല്ലോ. നിങ്ങൾ പഴയ നാട്ടുകാരല്ല, ഇപ്പൊ നിങ്ങൾ ആകാശത്തോടെ പോകുന്ന തീവണ്ടിയുടെ നാട്ടുകാരാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാവും. പൈസി പറഞ്ഞത് മെട്രോനും കണ്ണീർ ബാധിച്ചിട്ടുണ്ട്. അതിനി ആരാണ് ഊതിക്കട്ടെ? അള്ളാഹു ആയാലും എഴുതി വെച്ചോ, കണ്ണ് തുറന്ന് എന്നെ നോക്കിക്കോ. എന്റെ പേര് റഹ്മത്തുള്ള എന്നാണ്. ആര് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു, തെളിവ് ഞാൻ കാണിച്ചു കൊടുക്കാം. ഞങ്ങളെ വാദപ്രതാപത്തിനില്ല, പക്ഷെ ഇത് കഴിഞ്ഞ നേരാണ്. ആഷുറാന്റെ ആയത്താണത്. ഏത് ആഷുറ ഈ ആയത്തിറങ്ങി ചില്ലറ ദിവസം കഴിഞ്ഞപ്പോ നബി വഫാത്തായി. ഇത് ഖുർആന്റെ ലാസ്റ്റ് ആയത്തുകളിൽ പെട്ടതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഖുർആനിൽ ഒറ്റ ആയത്തിറങ്ങിയിട്ടുള്ളൂ. ലഖദ് ജാഫ് ഇറങ്ങിയിട്ട് ഒറ്റ ആയത്തിറങ്ങി. അപ്പോൾ റസൂലുള്ള കട്ടിലിൽ പനി പിടിച്ച് കിടക്കുക. അപ്പോൾ അവസാനത്തെ ആയത്തിറങ്ങി, വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഇതാണ് ലാസ്റ്റ്. അപ്പോൾ ലാസ്റ്റിന്റെ തൊട്ട് മുമ്പ് ഇറങ്ങിയ ആയത്താണ്. അതിന്റെ മുമ്പ് ഇസ്ലാം പൂർത്തി. ഇസ്ലാം പൂർത്തിയായിട്ട് ദുൽഹജ്ജ് 9-ന്. ഈ ആയത്തിറങ്ങിയത് മുഹറം 10-ന്. വഫാത്തായത് റബീഉൽ അവ്വൽ 12-ന്. അതിന്റെ തൊട്ട് ദിവസം അവസാനത്തെ ആയത്തിറങ്ങി. അവസാനത്തെ ആയത്തിന്റെ തൊട്ടുമ്പോളായത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم كنر എന്തിനും ബാധിക്കും എന്തിനും ബാധിക്കും എന്തിനും ബാധിക്കും ഉറപ്പ് يا بني لا تدخلوا من باب واحد وادخلوا من أبواب متفرقة റേഷം വാങ്ങാൻ ആൾ പോകുന്നതെങ്കിലും കൊട്ടാരത്തിന്റെ ഒരു വാതിലിലൂടെ കയറരുത്. നിങ്ങൾ വിവിധങ്ങളായ വാതിലിലൂടെ കയറിക്കൊള്ളുക എന്ന് യാക്കോബ് മക്കളോട് പറഞ്ഞു. അലൈഹിസ്സലാം യാക്കോബ് പറഞ്ഞു മക്കളോട്, മക്കളെ റേഷം വാങ്ങാനാണ് പോകുന്നതെങ്കിലും ദരിദ്രന്മാരായിട്ടാണ് പോകുന്നതെങ്കിലും ഒരു വാതിലിലൂടെ നിങ്ങൾ 10 ആളും കയറി ചെല്ലരുത്. എന്തുകൊണ്ട്? കാനു മൗസൂഫീന ബിൽ ജമാലി വൽ കമാലി വഅബ്നാഇ റജുലിൻ വാഹിദിൻ. സമ്പൂർണനായ ഒരു മഹാമനുഷ്യന്റെ സമ്പൂർണനായ 10 മക്കളാണ്. ഇവരെ ഇങ്ങനെ കണ്ടാൽ മനുഷ്യൻ നോക്കി നിന്നുവും ആർത്തറയും. കൊതി പൂണ്ട ആകാര വടിവൊത്ത ആകാര സൗഷ്ഠവ കലാഭംഗിയുള്ള കലാചാരുതയുള്ള ശരീരമാണ് അവർക്ക്. അതുകൊണ്ട് മക്കളെ, കൊട്ടാരത്തിൽ കയറി ചെല്ലുമ്പോൾ ഒരു വാതിലൂടെ കയറരുത്, നിങ്ങൾ പല വാതിലൂടെ കയറണമെന്ന് യാക്കോബ് പറഞ്ഞു എന്ന് സൂറത്ത് യൂസുഫിൽ ഉണ്ട്. നോക്ക് എന്റെ ആയത്തിന്റെ വ്യാഖ്യാനം. ഈ ആയത്തിന്റെ വ്യാഖ്യാനം, ഇവർക്ക് കണ്ണേറ് പറ്റുമോ എന്ന് യാക്കോബ് പേടിച്ചു. അതുകൊണ്ടാണ് യാക്കൂബ് അങ്ങനെ പറഞ്ഞത്. അലൈഹിസ്സലാം തൂസിലുൽ ജമല ഇലൽ ഖദരി, കണ്ണീർ ബാധിച്ചാൽ ഒട്ടകം ചട്ടിയിലെത്തും. വൽ മർആ ഇലൽ ഖബരി, കണ്ണീർ ബാധിച്ചാൽ മനുഷ്യൻ ഖബറിലും എത്തും എന്ന് പുണ്യ റസൂൽ. ബഹുമാനപ്പെട്ട സിഹറും അങ്ങനെ തന്നെയാണ്. സിഹർ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട ഈ ആയത്ത് ഓടുന്ന ആളുകൾക്ക് സിഹറും ഉണ്ടാവുകയില്ല.